എന്നാടാ ഷേക്ക് റെഡി. രണ്ടു ദിവസം ഞാൻ ശ്രദ്ധിക്കണത്, നിനക്കിതെന്ത് പറ്റി? ഒന്നും പറയണ്ടാ, അച്ഛനുടെ ഡെയിലി ഒച്ചപ്പെടണം. അച്ഛൻ പറഞ്ഞെന്ന് വെച്ചാല് ആ കടയില്ലേ തുണിക്കട, അത് നോക്കിയെടുത്താനാ. പക്ഷെ ഞാൻ ഇത്രയും പഠിച്ചിട്ട് തുണിക്കട നോക്കാൻ എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല. എനിക്ക് പുറത്തേക്ക് പോകാൻ ഇൻട്രസ്റ്റ്, പക്ഷെ ഒന്നും കൂടെ ശരിയാവുള്ള അതാണ്. നിനക്കെന്റെ പെണ്ണും പോലടാ അതേ സ്വഭാവമാണല്ലോ. അതെന്താണ് കേട്ടാ? 10-20 വർഷം മുമ്പേ ഞാൻ ഈ കട തുടങ്ങുന്ന സമയത്ത് നടന്ന സംഭവമാണ്. കട തുടങ്ങിയിട്ടേ അത്യാവശ്യം കച്ചവടമൊക്കെ ആയിട്ട് വന്ന സമയം. ആ സ്റ്റാഫിന് ആവശ്യമുണ്ടാ? ആ നീയാ ഒരാളങ്ങോട്ട് വെക്കാന്ന് വിചാരിച്ചു. അത്യാവശ്യം തിരക്കൊക്കെ ചെയ്ത് തുടങ്ങിയല്ല. വാ കേറ്. കച്ചവടമായി വന്നുള്ള ആഗ്രഹമില്ല. 50 രൂപ വന്ന് പോയിടുമ്പോ വൈകി ഇന്ന് കുറച്ച് അവളെ എടി ഇവിടെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളായപ്പോ ഞാൻ അവളോടാണ് ആദ്യം ചോദിച്ചത്. എടി ഞാൻ ആലോചിക്കരുന്നേ, കടയില് ഇപ്പൊ അത്യാവശ്യം കച്ചവടം ഉണ്ടല്ലോ, നീയും കൂടി ഒന്ന് വരായിരുന്നെങ്കില് നമുക്ക് ഒരുമിച്ച് കട നടത്തിക്കൊണ്ട് വരുന്നു. അത്യാവശ്യം ലാഭമൊക്കെ ഉണ്ട്. ചേട്ടാ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ആദ്യം എനിക്ക് പറ്റൂലെന്ന്, തിങ്കളാഴ്ച ഒരു ജോലി ശരിയായിട്ടുണ്ട്, അപ്പൊ അങ്ങനെ പോവാം. എടി ജോലിക്ക് പോകുന്നത് കൊണ്ട് പ്രശ്നമില്ലായിട്ടല്ല, ഇതെല്ലാവരുടെയും സാമ്രാജ്യത്തിലാ കുഞ്ഞു കുഞ്ഞു ഭടന്മാരായിട്ട് ജീവിക്കണേക്കാരും നല്ലത്. നമുക്ക് നമ്മുടെ സാമ്രാജ്യത്തിലെ രാജകുമാരി രാജാവൊക്കെ ആയിട്ട് ജീവിച്ചൂടെ. രാവിലെ വൈകുന്നേരം വരെ ഈ മിക്സിയും പിടിച്ചുണ്ട് പറഞ്ഞു ഷേക്ക് അടിക്കുന്ന രാജകുമാരിയല്ലേ, എനിക്ക് താല്പര്യം. താല്പര്യം അറിയാത്ത പിള്ള ചൊറിയും പറയും. ചെല്ലാം അങ്ങനെയാടാ, ആ പറഞ്ഞിട്ട് കാര്യമില്ല, അനുഭവം വരും പഠിച്ചോളൂ. ആ ഇതെത്രയും? ആ അത് 30 രൂപ. നിങ്ങളുടെ എപ്പോഴാണ് ഞാൻ വർക്കിണ്ടേ പറഞ്ഞേക്കുന്നത്? ട്രാഫിക് ഉണ്ടായിരുന്നു. നിനക്കൊന്നും എല്ലാത്തിനൊരു കാരണങ്ങളുണ്ടല്ലോ, എനിക്ക് നിങ്ങളുടെ കാരണങ്ങളല്ലേ കേൾക്കേണ്ടത്. ഡ്യൂട്ടി ടൈം പറഞ്ഞാൽ ഞാൻ ഡ്യൂട്ടി മേലെ വരാൻ പഠിക്കണം, അല്ലെങ്കിൽ നിർത്തിയിട്ട് പൊക്കോ. കേട്ടില്ലേ, ഞാൻ വേറെ ആൾക്കാരെ വെച്ചോളാം. എല്ലാ ദിവസവും അതെ, ഓരോരോ കാരണോട്ട് ഇറങ്ങിക്കോളും. ഇതിപ്പോ ആദ്യമായിട്ടൊന്നല്ല വൈകുന്നത്, കേറിപ്പോ. രണ്ട് സ്ട്രോബറി ഷേക്ക്, ചേട്ടൊരു മാംഗോ ഷേക്ക്. ഓഫീ രണ്ട് ദിവസം ലീവ് ആവാം, എന്താ പ്രശ്നം? കൊച്ചിന് വയ്യെന്നാ? നിങ്ങളെ സാധനം നിർത്തിയേക്കുന്നേ ഇവിടത്തെ കാര്യം നോക്കാൻ വേണ്ടിയാണ്, ഞങ്ങളുടെ വീട്ടിലത്തെ കാര്യമല്ല. അങ്ങനെ നിർത്തി വീട്ടിൽ പോയിരിക്കും. കൊച്ചൊക്കെ എല്ലാവർക്കും ഉണ്ട്, അത് നോക്കിയാൽ ഇവിടത്തെ കാര്യങ്ങൾ നടക്കൂല. ഇവിടെ അമ്മാനീഷ്യാണ് ഇവിടെ ജാന്തിരാനായിട്ട് പറ്റൂലേ. നാളെ തൊട്ട് നിർത്തിട്ടേ നമ്മള് പൊക്കോ, ഞാൻ കയറാനെ നോക്കി ഇവിടെ ഞാൻ പണിയിപ്പിച്ചോളാം. ചില കാര്യങ്ങൾ എങ്ങനെയാ പറഞ്ഞാ മനസ്സിലാവൂല, സ്വയം മനസ്സിലാക്കി വരണം. എന്നിട്ടാ ചേച്ചി എന്തിയാ?